കോടതികളൊക്കെ എത്ര പെട്ടെന്നാ ഇപ്പോ നിന്നെന്നറിയോ എന്തൊരു ഞെട്ടലാണ് ആലപ്പുഴ സമ്മേളനത്തിലെ മുദ്രാവാക്യം കേട്ടുകൊണ്ട് നമ്മുടെ ഹൈക്കോടതി ജഡ്ജിമാർ ഞെട്ടുന്നു കാരണം എന്താ ജഡ്ജിമാർ ഇരിക്കുന്നതിന്റെ അവർ ഇട്ടിരിക്കുന്ന കോണകം അത് കാവ്യാകുമ്പോൾ സ്വാഭാവികമാണ് ചൂടെടുക്കും ചൂടെടുക്കും ആവി വരും അത് പൊള്ളനേൽക്കും അത് നിങ്ങൾ അസ്വസ്ഥപ്പെടുത്തുമെന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട് കേരളം അത്യന്തം ഭീകരമായ ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ ഇത് ജഡ്ജിമാരുടെ അടിവസ്ത്രം പോലും പരിശോധിക്കാൻ തുടങ്ങിയിരിക്കുന്നു ഇക്കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ വെച്ച് നടന്ന എസ് പി ഓഫീസ് മാർച്ചിൽ അതിശക്തമായ വിദ്വേഷ മുദ്രാവാക്യം വിളിയാണ് മുഴങ്ങിക്കേട്ടത് ഇത് കേരളത്തെ നടുക്കിക്കളയും പോപ്പുലർ ഫ്രണ്ടിന്റെ മടയിൽ കയറി യഹിയ തങ്ങളെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തു പോപ്പുലർ ഫ്രണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗമാണ് തൃശൂർ സ്വദേശിയായ യഹിയ തങ്ങൾ തൃശൂർ പെരുമ്പിലാവ് സ്വദേശിയാണ് യഹിയ തങ്ങൾ കുന്നുംകുളത്ത് വെച്ചായിരുന്നു അറസ്റ്റ് ആലപ്പുഴയിൽ നടന്ന പോപ്പുലർ ഫ്രണ്ട് റാലിയിൽ വിദ്വേഷ മുദ്രാവാക്യങ്ങൾ ഉയർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ യഹിയ തങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് വിദ്വേഷ മുദ്രാവാക്യം വിളിച്ച കുട്ടിയുടെ പിതാവ് ഉൾപ്പെടെ നാലുപേരെ ഇന്നലെ കൊച്ചിയിൽ നിന്ന് പൊക്കി ഒരാളെ തൃശൂരിൽ നിന്നും ഇന്നലെ ആലപ്പുഴയിലും നടന്നു ഒരറസ്റ്റ് ചുരുക്കത്തിൽ കേരള പോലീസ് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ പെറുക്കിയെടുക്കുന്ന കാഴ്ച ഇതോടെ കേസിൽ ആകെ അറസ്റ്റിലായവരുടെ എണ്ണം 26 ശക്തമായ നീക്കങ്ങളാണ് ഇക്കാര്യത്തിൽ സർക്കാരും പോലീസും കൈക്കൊണ്ടിരിക്കുന്നത് ആലപ്പുഴയിൽ മുഴങ്ങിയ വിവാദ മുദ്രാവാക്യം തൊട്ടുപിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു എന്നാൽ കേസിന്റെ തുടക്കത്തിൽ ഒരു നിസ്സംഗ നിലപാടായിരുന്നു പോലീസ് സ്വീകരിച്ചത് പി സി ജോർജിന്റെ അറസ്റ്റും ജാമ്യവും പിന്നീടുള്ള ജാമ്യം നിഷേധിക്കലും ജയിൽവാസവും ഒക്കെ കൂടുതൽ വിവാദങ്ങളായപ്പോൾ കേരളത്തിൽ ഇരട്ടനീതി ആളിക്കത്തി തുടർന്ന് പിണറായി വിജയനും സർക്കാരുമൊക്കെ കർക്കശ നിലപാടുകൾ കൈക്കൊള്ളും എന്ന് കേരളത്തോട് പറഞ്ഞു ആലപ്പുഴ സംഭവത്തിന് പിന്നാലെ നടക്കുന്ന ഈ കൂട്ടി അറസ്റ്റുകൾ പിണറായി വിജയൻ കട്ടയ്ക്ക് തന്നെ നീങ്ങുന്നുവെന്നതിന്റെ സൂചനകളാണ് തൃക്കാക്കര തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം ഇരട്ടനീതി തൃക്കാക്കരയിലും ആളിക്കത്തുമോ എന്ന് സർക്കാരും LDFഉം ഒക്കെ ഭയക്കുന്നു പി സി ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനം ഇന്ന് തൃക്കാക്കരയിൽ കൊഴുക്കുകയാണ് അതിന് തൊട്ടു മുൻപാണ് ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ കൂട്ടമായി സർക്കാർ അറസ്റ്റ് ചെയ്യുന്നത് ആലപ്പുഴയിലെ സംഭവത്തിന് ശേഷം വിവാദത്തിലായ കുട്ടിയും കുടുംബവും ഒക്കെ മുങ്ങിയിരുന്നു പിന്നീട് ഒരു ദിവസം മുൻപാണ് അവർ കൊച്ചിയിലേക്ക് തിരിച്ചെത്തിയത് തൊട്ടുപിന്നാലെ കുട്ടിയുടെ പിതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു ശക്തമായ നീക്കങ്ങൾ ഇക്കാര്യത്തിൽ ഇപ്പോൾ നടത്തുന്ന പിണറായി വിജയനെ നമുക്ക് അഭിനന്ദിക്കാം തുടക്കം മുതൽ ഈ കേസിൽ പിണറായി വിജയനെ നമ്മൾ ധാരാളം വിമർശിച്ചിരുന്നു എന്നാൽ സർക്കാരോ പിണറായി വിജയനോ ഒക്കെ ചങ്കൂറ്റത്തോടെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടത് ചില പ്രേക്ഷകർ ഞങ്ങളോട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദിച്ചു എന്തിനാണ് നിങ്ങൾ പി സി ജോർജിനെ ഇത്രയേറെ പിന്താങ്ങുന്നത് പി സി ജോർജിനെ പിന്താങ്ങുകയല്ല അത്തരം അറസ്റ്റിൻ്റെയും ജാമ്യത്തിൻ്റെയും ജയിൽവാസത്തിൻ്റെയും ഒക്കെ പൊള്ളത്തരങ്ങൾ ചൂണ്ടിക്കാട്ടുകയായിരുന്നു മലയാളി വാർത്ത ചെയ്തത് പി സി ജോർജിനെതിരെ തുടക്കത്തിൽ രജിസ്റ്റർ ചെയ്ത കേസ് അത്ര ശക്തമായിരുന്നില്ല കേരളത്തിൽ അതിനു മുമ്പും ധാരാളം മതവിദ്വേഷ പ്രസംഗങ്ങൾ അരങ്ങു തകർത്തിരുന്നു എന്നതാണ് പച്ചയായ സത്യം അന്നൊന്നും കർക്കശ നിലപാടെടുക്കാൻ ഈ സർക്കാർ മെനക്കെട്ടില്ല എന്നാൽ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപിൽ പി സി ജോർജിനെ വെച്ചൊരു കളി കളിക്കുക തന്നെയായിരുന്നു തുടക്കത്തിൽ പിണറായി വിജയൻ ലക്ഷ്യമിട്ടത് അത് പാളിയതോടെ കയ്യിൽ നിന്ന് കരുക്കളൊക്കെ നഷ്ടപ്പെട്ടു എന്നാൽ പിന്നീട് തങ്ങൾ ശക്തമായ നിലപാട് മതവിദ്വേഷത്തിനെതിരെ കൈക്കൊള്ളും എന്ന് പിണറായി വിജയൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നതിൻ്റെ സൂചനകൾ ഇപ്പോൾ പുറത്തുവന്നു തുടങ്ങി ആലപ്പുഴ വിദ്വേഷ മുദ്രാവാക്യത്തിൽ നടക്കുന്ന അറസ്റ്റുകൾ അതിൻ്റെ പ്രതിഫലനമായി തന്നെ തൽക്കാലം കേരളം കാണുന്നു എന്നാൽ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞും ഈ നിലപാട് തുടരുമോ എന്ന് മാത്രമാണ് ജനങ്ങൾ സംശയത്തോടെ നോക്കുന്നത് പി സി ജോർജിന്റെ പ്രസംഗങ്ങളെ ഒരിക്കലും മലയാളി വാർത്ത അനുകൂലിക്കുന്നില്ല ആ പ്രസംഗങ്ങൾ പൂർണ്ണമായി ശരിയെന്ന് ഞങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടുമില്ല എന്നാൽ പി സി ജോർജിന്റെ അറസ്റ്റിന് പിന്നിലുള്ള സർക്കാർ തന്ത്രങ്ങൾ തുറന്നു കാട്ടുകയായിരുന്നു ഞങ്ങൾ ലക്ഷ്യമിട്ടത് പോപ്പുലർ ഫ്രണ്ട് റാലിയിൽ വിവാദ മുദ്രാവാക്യം മുഴക്കിയ കുട്ടിയെ കൗൺസിലിംഗിന് വിധേയനാക്കി ചൈൽഡ് ലൈൻ സഹായത്തോടെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ വെച്ചാണ് വിശദമായ കൗൺസിലിംഗ് നടത്തിയത് ആവശ്യമെങ്കിൽ തുടർ കൗൺസിലിംഗും നൽകുമെന്ന് ചൈൽഡ് ലൈൻ അധികൃതർ പറയുന്നു മാതാപിതാക്കൾക്കും കൗൺസിലിംഗ് നൽകുക പരിഗണനയിലുണ്ട് എന്ന് അധികൃതർ വ്യക്തമാക്കുന്നു ഇന്നലെ കൊച്ചിയിൽ അറസ്റ്റിലായവർ കുട്ടിയുടെ പിതാവ് അഷ്കർ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പള്ളുരുത്തി ഡിവിഷൻ ഭാരവാഹികളായ ഷമീർ സുധീർ മരട് ഡിവിഷൻ സെക്രട്ടറി നിയാസ് എന്നിവരാണ് ഇവരെ ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യാനായി പലയിടങ്ങളിലും പോലീസ് എത്തുമ്പോൾ അവിടെയൊക്കെ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രതിഷേധം
കൊച്ചിയിൽ പള്ളുരുത്തിയിൽ നമ്മൾ ഇത് കണ്ടതാണ്. ഇക്കഴിഞ്ഞ ദിവസം ആലപ്പുഴ എസ് പി ഓഫീസിലേക്ക് നടന്ന മാർച്ചിൽ മുദ്രാവാക്യം വിളി വിദ്വേഷത്തിന്റെ രൂപത്തിൽ തന്നെയായിരുന്നു. തൃശൂർ പെരുമ്പിലാവിലെ വീട്ടിൽ നിന്ന് ഞായറാഴ്ച പുലർച്ചെ യഹിയ തങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയപ്പോൾ അവിടെയും കടുത്ത പ്രതിരോധം കണ്ടിരുന്നു. പുലർച്ചെ പോലീസ് സംഘം എത്തിയതറിഞ്ഞ് വീടിന് മുന്നിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും അയൽക്കാരുമൊക്കെ തടിച്ചുകൂടി. ഇവർ പോലീസ് വാഹനം പിന്നീട് തടയാനുള്ള ശ്രമങ്ങളും നടത്തി. പോപ്പുലർ ഫ്രണ്ട് നടത്തിയ ആലപ്പുഴ എസ് പി ഓഫീസിലേക്കുള്ള മാർച്ചിലും വിദ്വേഷ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. ഹൈക്കോടതി ജഡ്ജിക്കെതിരെ വരെ അവർ മുദ്രാവാക്യം മുഴക്കി. ഹൈക്കോടതി ജഡ്ജി അടക്കമുള്ളവർക്കെതിരെ മോശം പരാമർശം നടത്തിയവരിൽ യഹിയ തങ്ങളുമുണ്ടായിരുന്നുവെന്നാണ് പോലീസ് സൂചിപ്പിക്കുന്നത്. പി സി ജോർജിന് ജാമ്യം അനുവദിച്ച ജഡ്ജിക്കെതിരെയും വിവാദ പരാമർശങ്ങൾ ഇയാൾ നടത്തുകയുണ്ടായി. ശക്തമായ നിലപാടുകളുമായി മുൻപോട്ടു പോകുന്ന കേരള പോലീസിനെയും സർക്കാരിനെയും ഒക്കെ നമുക്ക് അഭിനന്ദിക്കാം. തൊട്ടപ്പുറത്ത് തുല്യനീതിയും ഇരട്ടനീതിയില്ല എന്ന ബോധ്യം ജനങ്ങൾക്കുണ്ടാവുകയുമാണ് ചെയ്യേണ്ടത് സർക്കാർ. മതവിദ്വേഷവും വർഗീയ പ്രചരണങ്ങളും ഒക്കെ രാഷ്ട്രീയ ആയുധങ്ങളാക്കുമ്പോഴാണ് കൂടുതൽ അപകടം. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ സർക്കാർ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു തുടക്കത്തിൽ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തത്. തൃക്കാക്കരയിൽ ഏറ്റവും ശക്തമായി ഉയർന്നു വന്നിരുന്ന കേരളയിൽ വികസന വിഷയങ്ങളൊക്കെ ചർച്ചയിൽ നിന്ന് പിന്നീട് വഴിമാറിപ്പോയി. സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധത പോലും പിന്നീട് ചർച്ചകളിൽ അത്ര കണ്ട് പ്രതിഫലിച്ചില്ല. തെരഞ്ഞെടുപ്പിൽ മുഖ്യവിഷയങ്ങളായി പി സി ജോർജും പോപ്പുലർ ഫ്രണ്ട് റാലിയും ഒക്കെ മാറുന്ന കാഴ്ചയാണ് അങ്ങ് തൃക്കാക്കരയിൽ നമ്മൾ കണ്ടത്. ഇത്തരം തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ തന്നെയാണോ ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ ആയുധമാക്കിയത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പിണറായി വിജയൻ സ്വീകരിച്ചിരിക്കുന്ന ഈ നിലപാടിന് നമ്മൾ കൈയടിച്ചേ തീരൂ. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈഡ്. What?